നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരനെന്ന തൊലിപ്പുറത്തെ രോഗങ്ങൾ എന്നുള്ളതിനെ കുറിച്ചാണ്. ഡോക്ടർ ഇഹിയ പറക്കവെട്ടിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമ്മൾ സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പോൾ പലപ്പോഴും മുഖക്കുരു പലപ്പോഴും എത്ര ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാലും ഒരു പരിഹാരം ഉണ്ടാകാത്ത ഒരു അസുഖം തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന കഷണ്ടിയും ഈ മുഖക്കുരു ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാവുന്നതാണ്. ഒരു കോസ്മെറ്റിക്കിലേക്ക് അപ്പുറം അതൊരു രോഗാവസ്ഥയായിട്ട് കണ്ടെത്താൻ പറ്റും. കോസ്മെറ്റിക്കായിട്ട് പറയുമ്പം പലപ്പോഴും ഇപ്പം അക്യൂട്ടായിട്ട് ഇപ്പം നാളെ ഒരു സുന്ദരിയായിട്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരു മുഴുവൻ മാറ്റി ഒരു ദിവസത്തേക്ക് സുന്ദരിയാകാൻ പറ്റും, മനസ്സിലായി? അത് പെട്ടെന്ന് കൊണ്ടുപോയി എവിടെയെങ്കിലും പിന്നെ അതുപോലുള്ള ഇത് കംപ്ലീറ്റ് പ്ലക്ക് ചെയ്തെടുക്കുക അല്ലെങ്കിൽ പിക്ക് ചെയ്തെടുക്കുക ചെയ്യുന്ന സ്ഥലങ്ങൾ ചെയ്യുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അവർ പൊട്ടിച്ച് ക്ലിയറാക്കി ലെപ്പമൊക്കെ തേച്ച് തരും. പക്ഷേ ആ ഒരു ദിവസമേ കാണത്തുള്ളൂ, പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ അതിൻ്റെ ഇരട്ടിയായിട്ട് ഇത് മുഴുവൻ വരും, പുറത്ത് വരും. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം, സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ആണ് ഓരോ മുഖക്കുരുവും. അപ്പോൾ അത് നമ്മുടെ ഈ പിന്നെ സെബം, അതായത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ ഇൻഫെക്ഷനാണ്. അപ്പോൾ അത് ഈ സുഷിരങ്ങൾ, നമുക്ക് വിയർപ്പ് വരുന്ന സുഷിരങ്ങളും ഈ പിന്നെ ഓയിൽ വരുന്ന ഗ്രന്ഥികളും അടഞ്ഞു പോകുന്നതാണ് മുഖക്കുരുവിൻ്റെ കാരണം. അപ്പോൾ ഇതെപ്പോഴും തുറന്നു വെക്കാൻ വേണ്ടി പലപ്പോഴും ആൾക്കാർ അറിയില്ല. കാരണം ഈ ഓയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പുറമെ നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ വാരി തേക്കുമ്പോൾ ഈ സുഷിരങ്ങൾ അടഞ്ഞു പോകും. ആക്ച്വലി ഈ സുഷിരങ്ങൾ തുറന്നു വെക്കുക ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ക്ലൻസർ പോലുള്ള എന്തെങ്കിലും എപ്പോഴും കഴുകുക, അതുപോലെ തന്നെ ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന എന്തെങ്കിലുമൊക്കെ ക്ലൻസർ സാധനങ്ങൾ, അത് ഇപ്പം നമ്മൾക്ക് റോസ് വാട്ടറോ അതല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ക്ലൻസർ അങ്ങനെ തന്നെ ഇപ്പം കിട്ടാനുണ്ട്. ഗ്ലിസറിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പഞ്ഞിയിൽ മുക്കിക്കൂടെ തുടച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, ഈ സെബം കംപ്ലീറ്റ് മാറ്റുക, എന്നിട്ട് കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കുക, സ്വീറ്റ്സ് ഒഴിവാക്കുക. കാരണം മധുരം ചെല്ലുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ചോക്ലേറ്റ്സ് ഒഴിവാക്കുക, ഹോർമോൺസിൻ്റെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. ഇങ്ങനെ വെയിൽ കൊള്ളാതെ നോക്കുക. കാരണം വെയിൽ പിന്നെ ഈ സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ അൾട്രാവയലറ്റ് റേസും ഈ സബവും തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് കെരാറ്റിൻ ഉൽപ്പാദിപ്പിച്ചിട്ട് അവിടെ ബ്ലാക്ക് കളറായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകും മനസ്സിലായില്ലേ. അതല്ലാന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളുന്നില്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് ഉണ്ടാകും. അപ്പോൾ ഇത് കഴിയുന്നത്ര ഓപ്പണാക്കി ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കൊരു കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ത്രീകളുടെ കഷണ്ടി ഉണ്ടാകുന്ന, പലപ്പോഴും സ്ത്രീകൾക്ക് ഈ മുടി കൊഴിച്ചിൽ വളരെ പ്രശ്നകരമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. സ്ത്രീ പുരുഷന്മാർ ഒരുപക്ഷെ അത്രയേറെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി അതിനകത്ത് ഈ അലോപീഷ്യ, കഷണ്ടിക്ക് പറയാൻ വേറെ ടെക്നിക്കലായിട്ട് പറയുന്ന അലോപീഷ്യ എന്നാണ്. അപ്പം അത് വട്ടത്തിൽ മുടി പൊഴിയുന്ന അവസ്ഥയുണ്ട്, മൊത്തത്തിൽ ഊർന്നു പോകുന്ന അവസ്ഥയുണ്ട്, പൊട്ടി പോകുന്ന അവസ്ഥയുണ്ട്. ഇതിനെല്ലാം വേർതിരിച്ച് കാരണം മനസ്സിലായില്ലേ. ചിലപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം, മുടി മൊത്തത്തിൽ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരും. അപ്പോൾ തൈറോയിഡ് T3 T4 കൂടിയിട്ടുണ്ടോ എന്ന് പോയി ലാബിൽ നോക്കി ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കുഴിച്ചൊരു ഒരു പഴുതി വരെ കുറയും. അതല്ല ഇനി വട്ടത്തിൽ പോകുന്നതെങ്കിൽ അത് ഫംഗസാണ്. അപ്പോൾ അതിന് ഇൻറ്റേണലായിട്ട് മെഡിസിൻ കഴിച്ച് ആ സ്കിന്നിനെ നമ്മൾ എനർജറ്റിക് ആക്കി എടുക്കണം. അതുപോലെ മുടി പൊട്ടിപ്പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം മൈക്രോ എലമെൻറ്റ്സ് അതായത് സിങ്ക്, ഫോസ്ഫറസ്, മാഗ്നീഷ്യം ഇതുപോലുള്ള എലമെൻറ്റ്സ് ആണ് നമുക്ക് സ്കിന്നിന് ആവശ്യം, ഹെയറിന് ആവശ്യം. അതിൻ്റെ അഭാവമുണ്ടോ, അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എങ്കിൽ അത് കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്തുള്ള ആക്സസറി മെഷേഴ്സ്. അപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മറ്റ് മുട്ട മീൻ ഇറച്ചിയിലെല്ലാം കിട്ടുന്നതാണ്. ഇതെല്ലാം കൂടുതൽ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയും ഈ രീതിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീണ്ടും ഇതുണ്ടാകുന്നുവെങ്കിൽ അത് ഇൻറ്റേണലായിട്ട് മെഡിസിൻ കഴിച്ചത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാതെ എന്തെങ്കിലും വാരി തേച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഒക്കെ, പ്രോട്ടീൻ മുടിക്ക് ആവശ്യമാണ്, സ്കാൽപ്പിന് ആവശ്യമാണ്, പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് വല്ലപ്പോഴും ചെയ്യാം. അതിനാൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും പോയി ചെയ്തിട്ട് നമുക്ക് കുറേ കെമിക്കൽസ് ചേർക്കുമ്പം ഡെഫിനറ്റായിട്ടും മുടി പൊഴിച്ചത് കൂടാനും നരയ്ക്കാനുള്ള സാധ്യത കൂടുന്നുണ്ട്. തീർച്ചയായിട്ടും സാർ, ഈ പുരുഷന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഏത് തരം പ്രശ്നങ്ങളാണ്? ഈ എക്സിമ തന്നെയാണ്, കൂടുതലായിട്ടും വരുന്നത് എക്സിമയാണ്. പിന്നെ സോറിയാസിസ് വരാം, ലെപ്രസി ഉണ്ടാകാം, ന്യൂറോഡെർമറ്റൈറ്റിസ്, പലപ്പോഴും നമുക്കറിയാം ഡിപ്പെൻഡൻറ്റ് പാർട്സ്, അതായത് കാലിലൊക്കെ ചൊറിഞ്ഞ് പൊട്ടിച്ചിട്ട് വരും ആൾക്കാർ. അപ്പോൾ ഒരു ന്യൂറോട്ടിക്സ്, എപ്പോഴും സൈക്കിക്കായിട്ട് പ്രോബ്ലം ഉള്ളവർ, വിഷമമുള്ളവർ, പ്രയാസമുള്ളവർ, എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും ചൊറിയാൻ എളുപ്പമുള്ള സ്ഥലമെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആരും അറിയാതെ ചൊറിയാവുന്ന സ്ഥലമാണ് കാല്. അതെ, കാലാതെ ആംഗിൾ ജോയിൻറ്റിൻ്റെ മുകളിലോട്ടുള്ള ഭാഗം, മനസ്സിലായി? അവർ ചൊറിഞ്ഞ് അവിടെ ഈ കെരാറ്റിൻ ലൈക്കിഫിക്കേഷൻ, സ്കിൻ ഹാർഡായിട്ട് കറുത്ത നിറത്തിൽ വരും. അങ്ങനെ കുറേ കാലം ചൊറിഞ്ഞ് കഴിയുമ്പോൾ അവിടെ പൊട്ടും.
അത് പിന്നെ അത് ന്യൂറോ ഡെർമറ്റൈറ്റിസ് അങ്ങനെ ഒരു കംപ്ലയിൻ്റ് ആയിട്ട് തന്നെ രണ്ട് കാലമൊക്കെ അറിയാം ചിലരിങ്ങനെ കാല് ചൊറിഞ്ഞ് പൊട്ടിച്ച് വരുന്നതാണ്. അപ്പോൾ അവർക്ക് മരുന്ന് കൊടുക്കുന്ന കൂട്ടത്തിൽ കൗൺസിലിംഗ് ആവശ്യമാണ്, അവരുടെ സൈക്കോളജിക്കൽ പ്രോബ്ലം അനലൈസ് ചെയ്ത് അത് കറക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. തീർച്ചയായിട്ടും സാർ, നമ്മുടെ യഥാർത്ഥത്തിൽ ഈ സ്കിൻ കംപ്ലയിൻസ് എന്ന് പറയുന്ന വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. നമ്മുടെ ഈ സമയപരിധിക്കുള്ളിൽ തീർക്കുക എന്ന് പറയുന്ന ഒരു അസാധ്യവുമാണ്. തീർച്ചയായിട്ടും ഇനി അവസരത്തിൽ വീണ്ടും കാണാം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും ഞങ്ങളുടെ രീതി അറിയിക്കുക. അതേക്കിൻ്റെ വിലാസം നിങ്ങൾക്കറിയാം. ടു ദ പ്രൊഡ്യൂസർ, ഹലോ ഡോക്ടർ, പീപ്പിൾ, മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ്, കാലിടവേഴ്സ്, പാളയം, തിരുവനന്തപുരം 34. നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം ഹലോ ഡോക്ടർ @peopletv.in എന്ന വിലാസത്തിൽ.